കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഒരു ചായക്കടയിൽ പോയിട്ട് ചായ കുടിച്ച് തിരിച്ചു വരുമ്പോൾ ഒരു പോലീസുകാരനെ കണ്ടു. രണ്ടു മൂന്ന് ദിവസമായിട്ട് അദ്ദേഹം എന്നെ കാണുന്നു, ചിരിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ എൻ്റെ സ്കൂട്ടർ നിർത്തിയിട്ട് എവിടെയാണ് വീട് എന്ന് ചോദിച്ചു. ഉടനെ അദ്ദേഹം പറഞ്ഞു മുളന്തുരുത്തിയിലാണ്. പിന്നെ എന്നോട് ചോദിച്ച് പേര് ചോദിച്ചു, ഗോപാലകൃഷ്ണനല്ലേ, എനിക്കൊരു സംശയമുണ്ട് സാറേ എന്ന് പറഞ്ഞു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരാൾ അടിവരയിട്ട് പറയുന്നുണ്ടായിരുന്നു, അയാൾ വാദിക്കുന്നുണ്ടായിരുന്നു, 7-8 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് കൃഷ്ണൻ ജനിച്ചത്. ഇത് ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന മനുഷ്യൻ പരിണമിച്ച് ആയതുപോലും 10-12,000 വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ കൃഷ്ണൻ 8 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാന്ന് പറഞ്ഞു. ഇയാൾ ഇത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ മനുഷ്യൻ ഒരു വലിയ തെറ്റുപറ്റിയതാണ്, നിങ്ങൾക്കൊരു തെറ്റുപറ്റിയിട്ടുണ്ട്. ഹോമോസാപ്പിയൻസ് ഉണ്ടായത് 12,000 വർഷങ്ങൾക്ക് മുമ്പൊന്നല്ല. കാരണം യൂറാൽ പർവ്വത നിരകളിൽ അതിൻ്റെ ഉള്ളിലേക്ക് മഞ്ഞ് മലയുടെ ഉള്ളിലേക്ക് പോയ ഒരു ഡെഡ് ബോഡി 8-10 വർഷങ്ങൾക്ക് മുമ്പ് അതേപോലെ എടുത്തിട്ടുണ്ട്. ആ ബോഡി ഐസിലായത് കാരണം ചീഞ്ഞിട്ടില്ല, ഡീകമ്പോസ് ചെയ്തിട്ടില്ല. കാലില് പുല്ലിൻ്റെ ചെരിപ്പിൻ്റെ, കയ്യിൽ പുല്ലിൻ്റെ ഒരു ബാഗുള്ള മനുഷ്യനാണ്. മാതൃഭൂമി, മനോരമ തുടങ്ങിയ എല്ലാത്തിലും ആ ഫോട്ടോ ഫ്രണ്ട് പേജിൽ വന്നു. ആ ബോഡിക്ക് 69,000 വർഷം പഴക്കമുണ്ട്. അത് ഓതന്റിക്കാണത്, 69,000 വർഷം പഴക്കമുള്ള ബോഡിയാണത്. മാത്രമല്ല, ഇപ്പം മംഗോളിയയിലൊക്കെ 2 ലക്ഷം വർഷമുള്ള മനുഷ്യൻ്റെയൊക്കെ തലയോട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് 12,000 വർഷം എന്നുള്ളത് വിട്ടുക, അതിനെക്കുറിച്ച് നമുക്ക് തൽക്കാലം ചിന്തിക്കണ്ട. പക്ഷെ ശ്രീകൃഷ്ണൻ ജനിച്ചത് 7-8 വർഷങ്ങൾക്ക് മുമ്പാണെന്നുള്ളത് അയാൾ പറഞ്ഞത്. ശരിക്ക് കലിയുഗം എന്ന് പറയുന്ന 4,32,000 വർഷമാണ്. ഇത് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടല്ല, അല്ലാതെ. കലിയുഗം 4,32,000 വർഷമാണ്. അതിലെ 5,124 വർഷമാണ് ഇത്. 4,32,000 ഉള്ളതിൽ 5,124 വർഷമാണ് ഇത്. ഇതിൻ്റെ അപ്പുറത്ത് ദ്വാപരയുഗമാണ്. ദ്വാ എന്ന് വെച്ചാൽ 2,432,000 × 2, അത് 8,64,000 വർഷമാണെന്ന് വരും. അതിൻ്റെ അപ്പുറത്ത് ത്രേതായുഗമുണ്ട്. 4,32,000 × 3, ത്രയെന്ന് വെച്ചാൽ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം, 4,32,000. അതിൻ്റെ അപ്പുറത്ത് കൃതയുഗം 4,32,000 × 4. നമ്മൾ അതിലേക്ക് പോകണ്ട, കൃഷ്ണൻ്റെ കാര്യം മാത്രമായതുകൊണ്ട് ഇപ്പോൾ എടുക്കാം. ഈ ദ്വാപരയുഗത്തിൽ 8,64,000 വർഷം ഉണ്ടെന്നുള്ളതാണ് അയാളുടെ തലയിൽ പറ്റിയ, നിങ്ങളെ പറ്റിച്ച അയാളുടെ തലയിൽ പറ്റിയത്. പക്ഷേ 8,64,000 വർഷം ദ്വാപരയുഗത്തിലുണ്ട് എന്നുള്ളത് കണക്കിന് ഒരു പ്രശ്നം വരുത്തുന്നതല്ല. കാരണം ദ്വാപരയുഗത്തിലെ അവസാനത്തിലാണ് കൃഷ്ണൻ ജീവിച്ചിരുന്നത്. നോക്കുക, ഈ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് 38 വർഷമാണ് പാണ്ഡവർ ഭരിച്ചതെന്ന് മഹാഭാരതവും ഭാഗവതമൊക്കെ പറയുന്നു. ഇപ്പൊ കലിയുഗം ആരംഭിച്ചത് കൃത്യമായിട്ട് എന്താണ്, എല്ലാം വേൾഡ് ഓവർ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നതാണ്, സയന്റിഫിക്കലി ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നതാണ്, ആത്മീയമായിട്ടല്ല. BC 3102 February 17 വ്യാഴാഴ്ച രാത്രി 11:55 കലിയുഗം ആരംഭിച്ചത്. BC 3102 February 17 17:55 അന്ന് BCU ഇല്ല, ഫെബ്രുവരിയും ഇല്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് നമ്മളിപ്പോൾ ബി സി ചെയ്യുന്നത്? നമ്മൾ ബാക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ BC 3102 February 17 17:55 ചന്ദ്രൻ, സൂര്യൻ, ഭൂമി, ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, ഈ ഗ്രഹങ്ങളും ചന്ദ്രനും സൂര്യനും മേടശങ്കരാന്തി രേഖയിൽ വന്നത്, ഗ്രഹങ്ങളുടെ യോഗം ഒറ്റ യോഗത്തിൽ വന്നത് ആ ദിവസം ആ സമയത്താണ്. അപ്പൊ ഗ്രഹങ്ങളുടെ യോഗം സംഭവിച്ചതുകൊണ്ട് യുഗം ആരംഭിച്ചു എന്ന് പറയുന്നു. ഇത് പുരാണത്തിലും ഇത് തന്നെയാ, മഹാഭാരതത്തിലും ഇത് തന്നെയാ, നമ്മുടെ അസ്ട്രോണമിക്കലി ആര്യഭടൻ 1, 2, ഭാസ്കരാചാര്യൻ, വടേശ്വരാചാര്യൻ, ലല്ലാചാര്യൻ, ശിഷ്യതിവൃത്തി തന്ത്രം എഴുതിയിരിക്കുന്ന മഹാന്മാര്, പുതുമന സോമയാജി, സംഗമഗ്രാമ മാധവാചാര്യർ, നീലകണ്ഠ സോമയാജി തുടങ്ങിയ തൃക്കണ്ഠിയൂർ അച്യുത പിഷാരടി എടുത്തു കഴിഞ്ഞാലും, തിരൂർ ശങ്കരവർമ്മൻ എടുത്തു കഴിഞ്ഞാലും, കുണ്ടറ സംഗമ കുണ്ടറയിലെ ശങ്കരനാരായണൻ എടുത്താലും,
പിന്നെ ഭാരതത്തിലെ എല്ലാ അസ്ട്രോണമേഴ്സും ഇതേ ഡേറ്റ് തന്നെയാണ് കലിയുഗം ആരംഭത്തിന് എടുത്തിരിക്കുന്നത്. ഈ കലിയുഗം ആരംഭിക്കുന്നതിന് 38 വർഷം മുമ്പ് ആണ് കുരുക്ഷേത്ര യുദ്ധം നടന്നത്. കലിയുഗം ആരംഭിച്ചപ്പോഴത്തേക്കും പാണ്ഡവര് പരീക്ഷിത്തിന് രാജ്യഭാരം നൽകിയിട്ട് ഒരു മഹാപ്രസ്ഥാനികത്തിന് പോയി. അപ്പൊ കലിയുഗം ആരംഭിച്ചത് BC 3102 ആണെങ്കിലും 38 വർഷം കൂടി ചേർത്താൽ അത്രയും BC 3140. BC 3140 ആണ് കുരുക്ഷേത്ര യുദ്ധം നടന്നത്. അപ്പൊ BC 3140 കുരുക്ഷേത്ര യുദ്ധം നടന്നുവെങ്കിൽ ശ്രീകൃഷ്ണൻ അക്കാലത്ത് ജീവിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് പാണ്ഡവരുടെ വാനപ്രസ്ഥത്തിന് മുമ്പാണ് കൃഷ്ണൻ പോയത്. ഇപ്പൊ കൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്തത് BC 3102 BC 3000 അങ്ങോട്ടേക്കാണ്. അങ്ങോട്ട് BC 3103, 4, 5, 6, 7 ആണെങ്കിൽ പോലും 5165 വർഷമായി കൃഷ്ണൻ ജനിച്ചിട്ട്. 8 ലക്ഷം 10 ലക്ഷം ആയില്ല. ഈ പോലീസുകാരനെ ഉപദേശിച്ച ആൾക്ക് പറ്റിയ അബദ്ധം ദ്വാപരയുഗം 8,64,000 എന്ന അയാളുടെ തലയിലുണ്ട്. അപ്പൊ ദ്വാപരയുഗത്തിൽ ജീവിച്ചിരുന്നവരൊക്കെ 8,64,000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. അതെന്തൊരബദ്ധാണ്? ദ്വാപരയുഗത്തിന്റെ അവസാനത്തിലാണ് യഥാർത്ഥത്തിൽ പരീക്ഷിത് രാജ്യഭാരം ഏറ്റെടുക്കുന്നതും പാണ്ഡവര് മഹാപ്രസ്ഥാനികത്തിന് നമ്മളുടെ ഇവിടേക്ക് പോകുന്നതും ബദ്രീനാഥ അമ്പലത്തിനപ്പുറത്തേക്ക് പോകുന്നതും എല്ലാം. അതിനൊക്കെ ഡോക്യുമെന്റേഷൻ ഇപ്പോഴും ഉണ്ട്, കുറേ തെളിവുകളും ഉണ്ട്. അപ്പൊ ഈ പാണ്ഡവരുടെ കൂട്ടത്തിൽ ജീവിച്ചിരുന്ന ആ കൃഷ്ണൻ കുരുക്ഷേത്ര ഭൂമിയിൽ BC 3140. ഇതിൽ നമ്പറിൽ അല്പസ്വല്പമൊക്കെ വ്യത്യാസം വരും. ചിലപ്പോൾ ഒരു 100 വർഷത്തെ, 50 വർഷത്തെ, 20 വർഷത്തെ, 10 വർഷത്തേക്ക് കാൽക്കുലേഷൻ വ്യത്യാസം വരും. അന്നത്തെ അസ്ട്രോണമിക്കൽ പാരാമീറ്റർ ആകാശം നോക്കിയിട്ട് എടുക്കുന്നവർക്ക് ചിലപ്പോൾ വ്യത്യാസം വരും, അത് കുഴപ്പമില്ല. പക്ഷേ ആ പോലീസുകാരൻ്റെ തലയിൽ മുഴുവനും ശ്രീകൃഷ്ണൻ്റെ ഉപദേശവും അല്ല, ശ്രീകൃഷ്ണൻ്റെ ജീവിതവും അല്ല, ഭഗവത്ഗീതയും അല്ല, ഭാഗവതവും അല്ല, ഒന്നുമല്ല, ഈ മറ്റേ മനുഷ്യന് 8 ലക്ഷം വർഷം എന്ന് പറഞ്ഞതാണ് അയാളുടെ തലയിലുള്ളത് മുഴുവനും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഓർമ്മിക്കാനുള്ളത്, നമുക്ക് അറിയാത്തത് അറിഞ്ഞുകൂടാ എന്ന് പറയാൻ പഠിക്കുക. മറ്റുള്ളവരെ തെറ്റിച്ചിട്ട് വലിയ അധികാരമോ അല്ലെങ്കിൽ വിഷയ ജ്ഞാനമോ ഒക്കെ നമ്മൾ പറയുമ്പോൾ ഓർമ്മിക്കുക, എന്തൊരു മണ്ടത്തരാണ് അല്ലെ. ദ്വാപരയുഗം 8,64,000 വർഷം എന്നുള്ളത് കൊണ്ട് കൃഷ്ണൻ ജനിച്ചിട്ട് 8,64,000 പറയാൻ പറ്റുമോ? ശ്രീരാമൻ ജനിച്ചിട്ട് പോലും ത്രേതായുഗത്തിന്റെ അവസാനത്തിലാണെങ്കിൽ പോലും 8,64,000 വർഷം ആയിട്ടില്ല. പിന്നെ ഏതോ കാൽക്കുലേഷൻ, ഏത് കാൽക്കുലേഷനാണ് ശ്രീരാമന്റെ കാര്യത്തിൽ ഉപയോഗിച്ചത് എന്നുള്ളത് ഇന്നും അറിഞ്ഞുകൂടാ. അപ്പൊ ഇങ്ങനെ കൃത്യമായിട്ട് അറിഞ്ഞുകൂടാത്ത സ്ഥിതിക്ക് നമ്മളെങ്ങനെയാ രാമായണവും അല്ലെങ്കിൽ ഭഗവത്ഗീതയും അല്ലെങ്കിൽ മഹാഭാരതവും ഒക്കെ ഫോളോ ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം ക്ലിയർ ആയിട്ടുണ്ട്. എന്താ കൃത്യമായിട്ടുള്ള ഉത്തരം? ഇവരൊക്കെ ഏത് കാലത്ത് എവിടെ എങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി ഇവരെ ജീവിച്ച് നമുക്ക് കാണിച്ചു തന്നതും പറഞ്ഞ് നമ്മൾക്ക് ഉപദേശം തന്നതും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കും, അതാണ് ഇമ്പോർട്ടൻ്റ്. മറ്റുള്ളത് ഇപ്പോൾ ഏതായാലും, ഇപ്പോൾ ഗാന്ധിജിയുടെ ആരാധകര് ഗാന്ധിജിയുടെ ഏത് വർഷമാണ് ജനിച്ചത്, ഏത് വർഷമാണ് അദ്ദേഹം മരിച്ചത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മിക്കണമെന്ന് നിർബന്ധമില്ല. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ, ഗോപാലകൃഷ്ണ ഗോഖലയുടെ, സ്വാമി വിവേകാനന്ദൻ്റെ, രാമകൃഷ്ണ പരമഹംസരുടെ, ശങ്കരാചാര്യരുടെ ഡേറ്റ് ഓഫ് ബർത്തും ഇയർ ഓഫ് ബർത്തും ഒന്നും വലിയ പ്രാധാന്യമുള്ളതല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതുമായിട്ട് പഠിച്ചുകൊണ്ട് പോകുന്നവർക്ക് അത് ഇമ്പോർട്ടൻ്റ് ആണ്. ആ ശങ്കരാചാര്യരുടെ ആയാലും വിവേകാനന്ദൻ്റെ ആയാലും ആര്യഭട്ടൻ്റെ ആയാലും ബാക്കി എല്ലാവരുടെ ശാസ്ത്രമണ്ഡലത്തിലുള്ളവരുടെ കാര്യത്തിൽ അല്പം വ്യത്യാസമുണ്ട്. ആരാണ് ആദ്യം പറഞ്ഞത് എന്നറിയാൻ വർഷം ആവശ്യമാണ്. അല്ലാത്തതിൽ ആരാദ്യം പറഞ്ഞു, അവസാനം പറഞ്ഞു, മധ്യത്തിൽ പറഞ്ഞു എന്നുള്ളത് ഒന്നും പ്രശ്നമല്ല. പറഞ്ഞതെല്ലാം ഉപദേശിച്ചതും ജീവിച്ച് കാണിച്ചു തന്നതും ഇന്നത്തെ കാലഘട്ടത്തിൽ അതിന് എത്ര പ്രാധാന്യം ഉണ്ടെന്ന് അറിയൽ മാത്രമാണ്. എന്നിട്ടത് പഠിക്കാം, പഠിച്ചാലും പോരാ, ഇന്നത്തെ കാലഘട്ടത്തിൽ യോജിച്ചത് എടുക്കാനും, അത് മാത്രമല്ല ഉപദേശിച്ചതിലും ജീവിച്ച് കാണിച്ചു തന്നതിലും അഡീഷൻ ഡെലീഷൻ മോഡിഫിക്കേഷൻ ഇഫ് നെസസറി കറക്ഷൻ വരുത്തണം. കാരണം ശ്രീകൃഷ്ണൻ ജീവിച്ച കാലഘട്ടത്തിൽ ജീവിക്കുന്നവരല്ല നമ്മൾ. നമ്മൾ 21-ാം നൂറ്റാണ്ടിൽ മൊബൈൽ ഫോണും ടി വിയും സ്കൂട്ടറും കാറും അൾട്രാ മോഡേൺ എയർ കണ്ടീഷണർ ഫെസിലിറ്റിയും നമ്മൾ ഫ്രിഡ്ജും വെറ്റ് ഗ്രൈൻഡറും വാഷിംഗ് മെഷീനും എല്ലാം ഉപയോഗിച്ച് ഇമെയിലും സോഷ്യൽ മീഡിയയും ഒക്കെ ഉപയോഗിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ. ശ്രീകൃഷ്ണനെ പോലെ, ശ്രീരാമനെ പോലെ ജീവിക്കാൻ സാധിക്കില്ല, ജീവിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവര് നമ്മളുടെ മനസ്സ്, നമ്മളുടെ ശരീരം, നമ്മളുടെ കുടുംബം, നമ്മളുടെ സംസ്കാരം, നമ്മളുടെ സമൂഹം, നമ്മളുടെ പ്രസ്ഥാനങ്ങൾ, നമ്മുടെ രാഷ്ട്രം, അതുപോലെ ദേശാന്തരങ്ങളിലുള്ള നമ്മളുടെ ബന്ധം,
ഇതൊക്കെ എങ്ങനെ ഉപയോഗിക്കണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് അഡീഷൻ ഡെലീഷൻ മോഡിഫിക്കേഷൻ കറക്ഷൻ വരുത്തിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കണം. അവരുടെ ജീവിതവും ജീവിതത്തിൽ നമുക്ക് നൽകിയ ഉപദേശങ്ങളും അതൊരു സ്റ്റാർട്ടിംഗ് പോയിന്റാണ്. അതിനെ നമ്മൾ ദേശകാല പരിച്ഛിന്ന ദേശവും കാലവും അനുസരിച്ച് മാറ്റണം. ഏതായാലും പോലീസുകാരനോട് ഞാൻ ഇത് വിവരിച്ചു, അയാളുടെ തലയിൽ അതൊന്നും കയറണില്ല. അയാൾ പിന്നെയും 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 ഈ ഹോമോ സാപ്പിയൻസ് എന്ന് പറയുകയും അതിൽ 800,000 വർഷം എങ്ങനെയാവും സാർ, ഞാനിത് മുഴുവനും വിവരിച്ചു അസ്ട്രോണമിക്ക്. കാരണം എന്താ, അയാൾ കൃഷ്ണൻ്റെ ചോദ്യം ചോദിച്ചിട്ട് രാമൻ്റെ ചോദിച്ചാൽ ഈ എക്സ്പ്ലനേഷൻ ചിലപ്പോൾ അയാളുടെ തലയിൽ കയറില്ല. അതുകൊണ്ടാണ് അസ്ട്രോണമിക്കൽ പാരാമീറ്റർ ഉപയോഗിച്ചിട്ടുള്ള യുഗ ഗണന കാൽക്കുലേഷൻ ഓഫ് യുഗയും നമ്മുടെ പുരാണത്തിലുള്ള യുഗങ്ങളെ കണക്ക് കൂട്ടലും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇയാൾ ഉടനെ ചോദിച്ചു, അപ്പോൾ അങ്ങനെ വ്യത്യാസമുണ്ട് പിന്നെ എങ്ങനെയാണ് സാർ എടുക്കുന്നത്, എന്തിനെങ്ങനെ വ്യത്യാസപ്പെടുത്തുന്നത്? നമ്മുടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചോദ്യം കൃഷ്ണനെ കുറിച്ചിട്ടായിരുന്നു. കൃഷ്ണനെ കുറിച്ച് ഞാൻ പറഞ്ഞു, കൃഷ്ണൻ 800,000 വർഷമൊന്നും ആയിട്ടില്ല, മറിച്ച് കൃത്യമായിട്ട് 5,165 വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്. അപ്പോൾ കൃഷ്ണൻ ജീവിച്ചിരുന്നത് എപ്പോഴാണെന്ന് മനസ്സിലാക്കാം, അത് കഴിഞ്ഞ് കുറേ കാലം കൂടി ജീവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ എത്രയായാലും 5,180 5,200 വർഷം അതിനപ്പുറത്ത് കൃഷ്ണൻ ജനിച്ചു, പിന്നെ ജീവിച്ചു, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എടുക്കാം. അല്പസ്വല്പം വർഷങ്ങൾക്ക് വ്യത്യാസം ഉണ്ടെങ്കിലും അതൊന്നും വളരെ വലിയ പ്രശ്നമുള്ളതല്ല. നമ്മൾ നമ്മളുടെ ചരിത്രം തന്നെ പുനരാഖ്യാനം ചെയ്യാൻ പോകുന്ന കാലഘട്ടത്തിൽ തെറ്റായിട്ടുള്ള അറിവ് ചില വ്യക്തികളെ ഇമ്പോസ് ചെയ്ത് കുറവ് അറിവുള്ളവർക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. നാരായണ ഗുരുദേവൻ പറയുന്നത് ശ്രദ്ധിക്കുക, വാദിക്കാനും ജയിക്കാനും ശ്രമിക്കരുത്, അറിയാനും അറിയിക്കാനും മാത്രമേ ശ്രമിക്കാവൂ. നമുക്ക് അറിയാത്തത് അറിഞ്ഞുകൂടെന്ന് പറയാൻ, അറിയാത്തത് അറിഞ്ഞുകൂടെന്ന് പറയാൻ, ഒരിക്കൽ കൂടി പറയാം, അറിയാത്തത് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് ഒരു കാരണവശാലും അതൊരു കുറച്ചിലൊന്നുമല്ല. അറിയാത്തതിനെ തെറ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും നല്ലത് അറിഞ്ഞുകൂടെന്ന് പറയുകയല്ലേ. അങ്ങനെ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.